സംസ്ഥാനം ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്കും അത് വളർത്താൻ നമ്മൾ നോക്കുകയാണ് ആരോഗ്യ രംഗത്ത് ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഇന്ത്യയിൽ കേരളമാണ് അങ്ങനെ ആരോഗ്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യക്ഷേമ മേഖലകളിലുമല്ല ഇടതുപക്ഷം ഒരു പുതിയ ബദൽ രാജ്യത്തെ കാഴ്ചവെക്കുകയാണ് ആ ബദലിനെ തകർക്കാനാണ് സംഘപരിവാർ ഇവിടെ യു ഡി എഫുമായി ചേർന്ന് ബി ജെ പിയും കോൺഗ്രസും ലീഗും ജമാഅത്തെ ഇസ്ലാമിയും എല്ലാം ഒരുമിച്ച് ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായിട്ടുള്ള കള്ളപ്രചാര വേല ഒരു വിഭാഗം മാധ്യമങ്ങളുടെ സഹായത്തോടെ കേരളത്തിൽ നടത്തുന്നത് അതിനെ പ്രതിരോധിക്കാൻ നമുക്കാവണം എന്നതാണ് ഈ ജാഥ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് മതനിരപേക്ഷത സംരക്ഷിക്കാനും വർഗീയതയെ ചെറുക്കാനും ആ വർഗീയതയുടെ ഏറ്റവും വലിയ പ്രതിരോധ കോട്ടയായ കേരളത്തെ സംരക്ഷിക്കാനുമുള്ള പോരാട്ടം അത് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ മാത്രം ചുമതലയല്ല ഈ മലയാളികളുടെ മുഴുവൻ ചുമതലയാണ് മതനിരപേക്ഷതയുടെ കാവലാളുകളായി എല്ലാ മനുഷ്യരുടെയും ചുമതലയാണ് അവരെയാകെ ഈ പ്രതിരോധത്തിന്റെ ഭാഗമായി അണിനിരത്താനാണ് സഖാവ് ഗോവിന്ദൻ മാഷിന്റെ നേതൃത്വത്തിലുള്ള ഈ ജനകീയ പ്രതിരോധ ജാഥ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രചാർ ഈ ജനലക്ഷ്യങ്ങളെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഈ പ്രചരണ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് പല ജില്ലകളിലും പഴയ ഗാന്ധിയന്മാർ കോൺഗ്രസ്സുകാർ വലതുപക്ഷത്തോട് ആഭിമുഖ്യമുള്ള മനുഷ്യർ അവരെല്ലാം ഈ മഹത്തായ പോരാട്ടത്തിൽ ഇടതുപക്ഷത്തോടൊപ്പം കണ്ണുചേരുകയാണ് അവരാകെ ഈ ജനകീയ പ്രതിരോധ ഭാഗിയുടെ ഈ ജാഥയുടെ ഭാഗമാകാൻ അണിചേരുകയാണ് ഞങ്ങൾ കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്ന് കണ്ണൂരിലെത്തുമ്പോൾ പഴയ ഗാന്ധിയനായ കോൺഗ്രസ് നേതാവ് മലയാള ഭാഷാ പണ്ഡിതൻ ഫോക്ലോർ അക്കാദമിയുടെ പഴയ ചെയർമാൻ പ്രൊഫസർ മുഹമ്മദ് അഹമ്മദ് അദ്ദേഹം ജാഥാ സ്വീകരണത്തിൽ വന്ന് പറഞ്ഞു ഇടതുപക്ഷമാണ് ഗാന്ധിയൻ ആശയം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇന്ന് രാജ്യത്ത് കോൺഗ്രസ് മഹാത്മാഗാന്ധിയെ കൊന്ന RSS പ്രസ്ഥാനം ഗോഡ്സെയുടെ പ്രസ്ഥാനം അവർക്കൊപ്പം പോവുകയാണ് അതുകൊണ്ട് ഇനി ഞാൻ കോൺഗ്രസിലേക്കില്ല ഇടതുപക്ഷത്തോടൊപ്പം ഞാൻ എന്റെ ജീവിതത്തിന്റെ ബാക്കിയുള്ള കാലം ചെലവഴിക്കാൻ ഉദ്ദേശിക്കുകയാണ് ഒരു പ്രൊഫസർ മുഹമ്മദ് അഹമ്മദ് മാത്രമല്ല ഞങ്ങൾ പോരുന്ന വഴിയിലൂടെ ആയിരക്കണക്കിന് മനുഷ്യർ അവരാകെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി അണിചേരുന്ന കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം തന്നെ മാറ്റുന്ന ഒരു പുതിയ കേരളത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി നവകേരളത്തിന്റെ നിർമ്മിതിക്കായി എല്ലാ വിഭാഗം ജനങ്ങളും ഇടതുപക്ഷത്തോടൊപ്പം തെരുവിലിറങ്ങുന്ന സാഹചര്യം ഞങ്ങൾ ഈ ജാഥയുടെ ഓരോ സ്വീകരണ കേന്ദ്രത്തിലും കാണുകയാണ് 15,000, 15,000, 20,000, 25,000 അങ്ങനെ ഓരോ സ്വീകരണ കേന്ദ്രം കടക്കുമ്പോൾ അവിടെ ഒരു സാഗരം കണക്ക് ജനങ്ങൾ ബഹുജനങ്ങൾ അണിനിരക്കുകയാണ് അറബിക്കടൽ ഇങ്ങനെ ചുവന്ന തെരുവിലൂടെ ഒഴുകുകയാണോ എന്ന് സംശയിക്കുന്ന വിധത്തിൽ വഴിയോരങ്ങളിൽ പാതയോരങ്ങളിൽ വലിയ മൈതാനങ്ങൾ നിറഞ്ഞു കവിഞ്ഞ് ഈ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു അപൂർവത കാഴ്ചവെച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തു വർദ്ധിപ്പിക്കാൻ വർഗീയതയ്ക്കെതിരായിട്ടുള്ള പ്രതിരോധം ശക്തിപ്പെടുത്താൻ സഖാവ് MP ഗോവിന്ദൻ മാഷ് നയിക്കുന്ന ഈ ജനകീയ പ്രതിരോധ ജാഥയിലേക്ക് ആളുകൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ഈ കോവളം നിയോജക മണ്ഡലത്തിലും വ്യത്യസ്തമായ അനുഭവമല്ല 10,000 മനുഷ്യർ ഈ സ്വീകരണ യോഗത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക് ഉൾക്കൊള്ളാവുന്ന ഒരു കേന്ദ്രവും കേരളത്തിൽ ഇല്ലാത്ത വിധത്തിൽ
ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന വലിയ പൊതുയോഗങ്ങളായി ഓരോ സ്വീകരണ കേന്ദ്രവും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജാതിയുടെ ക്യാപ്റ്റൻ ഈ സ്വീകരണ കേന്ദ്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോവളം നിയോജകമണ്ഡലത്തിൽ നൽകുന്ന ഉജ്ജ്വലമായ സ്വീകരണത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി സഖാവ് എം വി ഗോവിന്ദൻ മാഷ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, ഈ ജാഥയുടെ ക്യാപ്റ്റൻ, ജനനായകൻ, അദ്ദേഹം ഈ കോവളത്തെ സ്വീകരണ കേന്ദ്രത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നൽകിയ ആവേശോജ്വലമായ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഒരു ചെങ്കടലായി മാറിയ ഈ കോവളത്തെ സ്വീകരണ കേന്ദ്രത്തിലേക്ക് അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സമാനതകളില്ലാത്ത മനുഷ്യരുടെ പോരാട്ട വീര്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു കൂട്ടായ്മയാണ്, കൂട്ടുചേരലാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കപ്പുറത്ത് കേരളം ഈ ചെങ്കൊടി പിടിച്ചുകൊണ്ടുള്ള പോരാട്ടത്തിലേക്ക് ഇറങ്ങുകയാണ്. എല്ലാ മനുഷ്യരുടെയും കൈകളിൽ അവർ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഈ നാടിനെ ഒരു വർഗീയ ശക്തിക്കും വിട്ടുകൊടുക്കില്ല എന്ന പ്രഖ്യാപനവുമായി പിണറായി സർക്കാരിനെ തകർക്കാനുള്ള RSS-ന്റെയും സംഘപരിവാറിന്റെയും കോൺഗ്രസും ലീഗും ജമാഅത്തെ ഇസ്ലാമിയും എല്ലാം ശ്രമിച്ചാലും നെഞ്ചുകൊടുത്ത് ഞങ്ങൾ പോരടിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് വലിയ ജനസഞ്ചയം ഈ കേരളത്തിലെ സ്വീകരണ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ലക്ഷക്കണക്കിന് മനുഷ്യരുമായി ഞങ്ങൾ ആശയവിനിമയം നടത്തി കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരം പുത്തരിക്കണ്ടത്ത് സമാപന സമ്മേളനം കൂടി കഴിയുമ്പോൾ ഈ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയ ഒരു അധ്യായം എഴുതി ചേർക്കുന്ന ഒരു മുന്നേറ്റമായി ഈ ജനകീയ പ്രതിരോധ ജാഥ മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവുമുണ്ട്. അത് കേരളത്തിന്റെ പ്രതിരോധ കോട്ടയാണ് ഈ ജാഥയുടെ ഭാഗമായി ഉയരുന്നത്. ഞങ്ങൾ ഇവിടെ ജനങ്ങൾക്ക് പകർന്നു നൽകിയ ആശയം അത് കേരളത്തിന്റെ ജനതയുടെ ആശയവുമായി മാത്രം നിൽക്കില്ല. ഈ രാജ്യത്തെ RSS-നെതിരായി മതരാജ്യം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ശക്തികൾക്കെതിരായിട്ടുള്ള ആശയതലത്തിലും സമരത്തിന്റെയും പ്രക്ഷോഭത്തിന്റെയും തലത്തിലും വളർന്നു വരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് ഈ കോവളത്തെ ഈ മഹാറാലിയിൽ പങ്കെടുത്ത മുഴുവൻ ബഹുജനങ്ങളെയും സഖാക്കളെയും സഹോദരി സഹോദരന്മാരെയും എല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദനങ്ങൾ.